ഹലോ, ഇത് കണ്ടങ്ങൾ ഇതാണ് മീൻ അറിയുന്നത്. കണ്ടോളി. ഇങ്ങനെ പോയാൽ മീനുകളെ കൊണ്ട് കന്നിമാസാണ്. ഞങ്ങളിങ്ങനെ പാലക്കാടേക്ക് പോകണത്. അപ്പുണ്ട് പാലക്കാട്. ഇങ്ങനെ വെള്ളം ഇങ്ങനെ തെള്ളണ്. അത് നോക്കിയപ്പോൾ നിറച്ച് ഇറങ്ങി നോക്കിയാൽ നിറച്ച് മൊയ്ക്കള. മൊയ്ക്കളെ കൊണ്ട് കന്നിമാസം. കാഫിയെ എൻ്റെ മീനല്ലേ ഈ കാണുന്ന മീൻ കണ്ട മാണിച്ച. ഇതാണ് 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 കണ്ടോ കണ്ടോ നോക്കാം. ഇങ്ങനെ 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 എന്തപ്പത്തിന് പറയാ, അങ്ങനത്തെ അത്രയും മീനുകൾ നോക്കാം. എത്രങ്ങാനും മീനുകളോ, എങ്ങോട്ട് നോക്കിയാലും മീനുകൾ. ചാല് വെള്ളം ഇങ്ങനെ ഒഴിക്കുന്ന സ്ഥലത്ത് കൂടെ ഒക്കെ മീനുകൾ. എന്തോ ഒരു കഷ്ടം. നോക്കി എത്രങ്ങാനും. എങ്ങനെ പിടിക്കുക, എവിടുന്ന് പിടിക്കുക, എവിടുന്ന് പിടുത്തം തുടങ്ങണം ഒരു പിടുത്തമല്ല. അങ്ങനെ മുയിമ്പ മീനുകൾ എവിടേക്ക് നോക്കിയാലും. അത് വെള്ളം ഒലിച്ച് വരുന്നിടത്തൊക്കെ മീനുകളാണ്. കണ്ടോ, ഇതാണ് മീൻ. അല്ല എൻ്റെ ആ ഡാമത്തെ മീനല്ല, ഇത് ഡാമത്തെ മീനല്ല, ഇതാണ് മീൻ അറിയണത്. കണ്ടോ കണ്ടോ എത്ര വലുത് വലുത്. ചെറുതൊന്നും കാണുന്നില്ല, വലുതുകൾ മാത്രമേ ഉള്ളൂ. കാല് വെക്കാൻ സ്ഥലമല്ല, കാല് വെക്കുമ്പോഴത്തൊക്കെ മീനുകളെ ചവിട്ടുക, താടി കിടക്കുക. എന്നിട്ട് അങ്ങനെ മീനുകൾ നോക്കാം. എത്ര കാണും. നമ്മൾ ഗ്രൂപ്പുകാർക്കാർക്കെങ്കിലും വാണി പറഞ്ഞു പോയിട്ട് ഓർഡർ ചെയ്തോളി. ഒരു മീനിന് നമ്മൾ പിടിച്ച് പാണ്ടിക്കാർക്ക് എത്തിയാൽ അല്ലെ അവിടെ പൈസ വേണ്ട, ചാക്കിലാക്കി കൊണ്ടുവരാം. പക്ഷെ വേറെ കാര്യമുണ്ട്, പാണ്ടിക്കാട്ടിക്ക് വരണം. അല്ല നമുക്കിങ്ങനെ ദൂര സ്ഥലത്ത് കൊണ്ടുവരാനും കഴിയൂല. പാണ്ടിക്കാട് ടൗണിൽ ജുമ കഴിഞ്ഞിട്ട് വന്നാൽ, അപ്പോൾ നിങ്ങൾ ജുമ കഴിഞ്ഞിട്ട് വന്നാൽ എല്ലാവർക്കും തരാം.